ഹലോ മച്ചന്മാരെ, വീട്ടിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കയ്യിൽ കുറച്ച് പെറ്റ്സൊക്കെ സെയിലിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു പെറ്റൊക്കെ സെയിലുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഇതുപോലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മുടെ കയ്യിൽ നിന്ന് സെയിലിന് എത്തിയിരിക്കുന്നത് സ്പിറ്റ്സിൻ്റെ പപ്പിയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും ഇന്ന് സെയിലിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി പപ്പീസ് തന്നെയാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ ഒരു പപ്പീസിനെല്ലാം തന്നെ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്, ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. അപ്പോൾ അവർ പ്ലേസ് ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഈ ഒരു പപ്പീസിലെല്ലാം തന്നെ അവർ ചോദിക്കുന്ന റേറ്റ് 4000 രൂപയാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ സ്പിറ്റ്സിനൊക്കെ നോക്കുന്നുള്ളവരെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ അവർ ഇത്രയും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് നമ്മളെ കയ്യിൽ എത്തിയിരിക്കുന്നത് പറയുമ്പോൾ ഒരു ലാബാണ്. അപ്പോൾ നല്ലൊരു ഫീമെയിൽ പപ്പീനാണ് നമ്മളെ കയ്യിൽ നിന്ന് സെയിലിന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പപ്പിക്ക് ഇന്നത്തേക്ക് 2 മാസം പ്രായം വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല. ഈ ഒരു പപ്പിൻ്റെ പ്ലേസ് വരുന്നത് മലപ്പുറത്താണ്. കറക്റ്റ് പ്ലേസ് ഒക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അവർ ചോദിക്കുന്ന റേറ്റ് 8000 രൂപയാണ്. ഇപ്പോൾ നല്ലൊരു പ്രൈസ് റേഞ്ചിൽ ലാബിനൊക്കെ നോക്കുന്നുള്ളവരെങ്കിൽ സ്ക്രീനിൽ അവർ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തിട്ട് നമ്മുടെ കയ്യിൽ സെയിലിന് എത്തിയിരിക്കുന്നത് ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പിയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും ഇന്ന് സെയിലിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പപ്പീസിനെല്ലാം തന്നെ ഇന്നത്തേക്ക് 36 ദിവസം പ്രായം വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി KC സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ള പപ്പിയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് സെയിലിന് എത്തിയിരിക്കുന്നത്. ഈ ഒരു പപ്പീസിനൊക്കെ പ്ലേസ് ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഇതിനൊക്കെ അവർ ചോദിക്കുന്ന റേറ്റ് 20000 രൂപയാണ്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി KC സർട്ടിഫിക്കറ്റ് ഒക്കെയുള്ള ഗോൾഡൻ റിട്രീവറിനൊക്കെ നോക്കുന്നുള്ളവരെങ്കിൽ സ്ക്രീനിൽ അവർ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് നമ്മളെ കയ്യിൽ എത്തിയിരിക്കുന്നതും ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പി തന്നെയാണ്. പക്ഷേ ഇതൊരു വിത്തൗട്ട് KC പപ്പീസാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പപ്പീസിനെല്ലാം തന്നെ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്, ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. അപ്പോൾ അവർ പ്ലേസ് ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ഈ ഒരു പപ്പീസിനൊക്കെ ഇന്നത്തേക്ക് 39 ദിവസം പ്രായം വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അവർ ചോദിക്കുന്ന റേറ്റ് 13500 രൂപയാണ്. എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്, ഈ ലോക്ക്ഡൗണിന് ശേഷം ഒട്ടുമിക്ക എല്ലാ പെറ്റ്സിൻ്റെയും പ്രൈസൊക്കെ കുത്തനെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലാബിൻ്റെ ഒക്കെ പ്രൈസ് തന്നെയാണ് ഇന്ന് കയ്യിൽ നമ്മൾ ഗോൾഡൻ റിട്രീവർ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പപ്പീസിനൊക്കെ വേണമെന്നുള്ളവർ മാത്രം ഈ ഒരു കോൺടാക്ട് നമ്പറിൽ അവർ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് നമ്മളെ കയ്യിൽ എത്തിയിരിക്കുന്നത് ഒരു ലാബാണ്. അപ്പോൾ ഇതൊരു അഡൾട്ട് ഡോഗ് തന്നെയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് സെയിലിന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡോഗ് വരുന്നത് ഫീമെയിലാണ്. അപ്പോൾ ഇതിനൊക്കെ 3 വയസ്സ് പ്രായം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡോഗിന് ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല. അപ്പോൾ അവർ പ്ലേസ് വരുന്നത് മലപ്പുറത്താണ്. അപ്പോൾ കറക്റ്റ് പ്ലേസൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫീമെയിൽ അഡൾട്ട് ഡോഗ് തന്നെയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡോഗിന് അവർ പറയുന്ന റേറ്റ് 10000 രൂപയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ സ്ക്രീനിൽ അവർ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ എത്ര ഇവിടെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ഇപ്പം തന്നെ ഒരു ലൈക്ക് കൊടുക്കുക. ചാനൽ ഇത്രയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നമ്മളെ കയ്യിൽ എത്തിയിരിക്കുന്നത് ജർമ്മൻ ഷെപ്പേർഡ് പപ്പിയാണ്. അപ്പോൾ ടോട്ടൽ നമ്മളെ കയ്യിൽ 3 പപ്പീസ് വരുന്നുണ്ട്. ഈ ഒരു 3 പപ്പീസ് എല്ലാം തന്നെ വരുന്നത് മെയിൽ പപ്പീസ് തന്നെയാണ്. ഈ ഒരു പപ്പീസിനെല്ലാം തന്നെ ഇന്നത്തേക്ക് 30 ദിവസം പ്രായം വരുന്നുണ്ട്. അപ്പോൾ നല്ല ലോങ് കോട്ട് ജർമ്മൻ ഷെപ്പേർഡ് തന്നെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് സെയിലിന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡോഗിൻ്റെ ട്രാൻസ്പോർട്ടേഷനൊക്കെ പോസിബിൾ ആണ്. ഈ ഒരു പപ്പിൻ്റെ പ്ലേസ് ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇതിനൊക്കെ പേരൻസിൻ്റെ ഫോട്ടോ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ അവർ ചോദിക്കുന്ന റേറ്റ് 15000 രൂപയാണ്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ജർമ്മൻ ഷെപ്പേർഡിനൊക്കെ നോക്കുന്നുള്ളവരെങ്കിൽ സ്ക്രീനിൽ അവർ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് നമ്മളെ കയ്യിൽ എത്തിയിരിക്കുന്നത് സ്പിറ്റ്സാണ്. അപ്പോൾ ഈ ഒരു പപ്പി നമ്മളെ കയ്യിൽ എത്തിയിരിക്കുന്നത് ഒരു അർജൻറ്റ് സെയിലായിട്ടാണ്. അപ്പോൾ അതിലൊക്കെ മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പപ്പീസിനെല്ലാം തന്നെ ഇന്നത്തേക്ക് 36 ദിവസം പ്രായം വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. അപ്പോൾ അവരുടെ പ്ലേസ് വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇതിനൊക്കെ അവർ ചോദിക്കുന്ന റേറ്റ് 4000 രൂപയാണ്. അപ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് പ്രൈസിൽ സ്പിറ്റ്സാണ് നമ്മളെ കയ്യിൽ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട കോൺടാക്ട് നമ്പറൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അവർ എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് ശ്രമിക്കുക. നെക്സ്റ്റ് നമ്മളെ കയ്യിൽ എത്തിയിരിക്കുന്നത് ലാബിൻ്റെ ഓഫീസാണ്. അപ്പോൾ ടോട്ടൽ നമ്മളെ കയ്യിൽ നിന്ന് 6 പപ്പീസേ സെയിലിന് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി പപ്പീസൊക്കെ സെയിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ ഇന്ന് വരുന്നതിൽ ഒരു ഫീമെയിലും 5 മെയിൽ പപ്പീസാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പപ്പീസിനെല്ലാം തന്നെ ഇന്നത്തേക്ക് 38 ദിവസം പ്രായം വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ എത്തിയിരിക്കുന്ന ഈ ഒരു പപ്പീസിനെല്ലാം തന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. അപ്പോൾ അവർ പ്ലേസ് ചെയ്തത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇതിനൊക്കെ അവർ ചോദിക്കുന്ന റേറ്റ് 7000 രൂപയാണ്. അപ്പോൾ നല്ലൊരു പ്രൈസ് റേഞ്ചിലുള്ള ലാബ് തന്നെയാണ് നമ്മളെ കയ്യിൽ ഇന്ന് സെയിലിന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലാബ് ഓഫീസിനൊക്കെ ഇഷ്ടമായുള്ളവർ സ്ക്രീനിൽ അവർ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.